ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ അവതരിപ്പിക്കുന്നത് ഞാൻ എഴുതിയ ഒരു കഥയാണ്. കഥയുടെ ലോകത്തേക്ക് ഒരു തുടക്കമെന്ന നിലയിൽ ഞാൻ കുറിച്ചുവെച്ച ഈ വരികൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. ഓർക്കുവാൻ ഒരു പ്രണയം. പ്രണയം മനസ്സിൻ്റെ വിങ്ങലായി ഒരു നിമിഷമെങ്കിലും ഉള്ളുലയ്ക്കുമെങ്കിൽ ഓർക്കുക, അത്രമേൽ പ്രിയമേറിയതാണ് നിനക്ക് അവളും അവൾക്ക് നീയും. മനസ്സ് മന്ത്രിക്കുന്നത് ശരിയല്ലേ എന്ന് ആലോചിച്ചുകൊണ്ട് അവൾ തൻ്റെ പ്രണയതീരത്തേക്ക് മെല്ലെ നടന്നു. മറന്നുവെച്ച വരികൾ ഓർത്തെടുത്ത് കുറിക്കുമ്പോൾ തൻ്റെ തൂലികത്തുമ്പിൽ പോലും അവൻ്റെ പ്രണയമുണ്ടെന്ന് അവൾ അറിഞ്ഞു. അക്ഷരങ്ങളിൽ ഒളിപ്പിച്ചു വെക്കാൻ കഴിയാത്ത അനന്തമായ ഒരു പ്രതിഭാസമാണ് ഈ പ്രണയമെന്ന് എവിടെയോ വായിച്ചത് അവൾ ഓർത്തു. ശരിയാണ്, ലോകം തന്നെ ഒരു പ്രണയപുഷ്പമാണ്. ഇലകൾക്കും പൂവിനും കിളികൾക്കും കാറ്റിനും എന്തിന് ചരാചരങ്ങളിലും പ്രണയം, എവിടെയും പ്രണയം, എന്തിലും പ്രണയം. പക്ഷേ എന്നോ എവിടെയോ വെച്ച് തൻ്റെ പ്രണയം മാത്രം എന്തേ വിസ്മൃതിയിലായത്? വരികളിൽ എഴുതി വയ്ക്കുന്ന വാക്കിൻ്റെ സൗന്ദര്യം പലപ്പോഴും തൻ്റെ പ്രണയത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ തനിക്ക് കഴിയാഞ്ഞതുകൊണ്ടാണോ അറിയില്ല. തിരയടിക്കുന്ന 1000 ചോദ്യങ്ങൾക്ക് നടുവിൽ ഉത്തരം കിട്ടാത്ത കുട്ടിയെപ്പോലെ അവൾ പതറി നിന്നു. തനിക്കായിരുന്നോ അവനോട് പ്രണയം, അതോ തന്നോടായിരുന്നോ അവന് പ്രണയം? ഒരിക്കൽ പോലും പരസ്പരം പ്രിയപ്പെട്ടവളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രണയം ഒരു നിലാവ് പോലെ നിന്നിൽ നിറയട്ടെ എന്ന് അവൻ ആശംസിച്ചിട്ടില്ല. താൻ തിരിച്ചും അങ്ങനെ ഒരു മനോഹര വാചകം അവന് വേണ്ടിയും പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രണയമായിരുന്നു, എവിടെയും എപ്പോഴും തമ്മിൽ കാണാൻ, ഒപ്പം നടക്കാൻ ഒരുപാട് കൊതിച്ച ഒരു പ്രണയം. വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയുന്നതിലും അപ്പുറമാണ് പ്രണയത്തിൻ്റെ സൗന്ദര്യമെന്ന് അന്ന് തിരിച്ചറിഞ്ഞു. ആർക്കു വേണ്ടിയുമല്ലാതെ മനസ്സിൽ കാത്തു സൂക്ഷിച്ച ആ സ്നേഹം, അത് അവൻ്റെ പ്രണയ നിമിഷങ്ങൾ തൻ്റേതാക്കി മാറ്റാനുള്ള ഒരു ആഗ്രഹം കൊണ്ടായിരുന്നു. എന്നിട്ടുമെന്തേ ഒരിക്കൽ പോലും തുറന്നു പറയാതെ പ്രണയം കാലം വിരിയിപ്പിക്കുമെന്ന് കരുതി കാത്തു സൂക്ഷിച്ച മയിൽപ്പീലിത്തുണ്ടുപോലെ മനസ്സിൻ്റെ താളിൽ മയങ്ങിക്കിടന്നു. പക്ഷേ തുറന്നു പറഞ്ഞിരുന്നെങ്കിലും തൻ്റേതായി മാറില്ല എന്ന തിരിച്ചറിവ് വാക്കുകളെ താഴിട്ട് പൂട്ടി മനസ്സിൻ്റെ ഉള്ളറയിൽ എന്നേക്കുമായി ബന്ധനത്തിലാക്കിയതാവാം. കാലം ഇത്രയും കടന്നുപോയപ്പോൾ വീണ്ടും ഓർമ്മകൾ താലോലിക്കുമ്പോൾ നേടാൻ കഴിയാതെ പോയ ഈ പ്രണയത്തിൻ്റെ ഓർമ്മ മനസ്സിലൊരു കല്ല് പോലെ നിറയുമ്പോഴും അകത്തളങ്ങളിൽ എവിടെയോ മൂളിക്കേൾക്കുന്ന ഒരു രാഗം പോലെ മനസ്സിനെ വീണ്ടും ആ പ്രണയകാലത്തിൻ്റെ സന്തോഷത്താൽ തരളമാക്കുന്നു. പ്രിയപ്പെട്ടവനെ, ഞാൻ തിരിച്ചറിയുന്നു, നീ എന്നും എൻ്റേത് മാത്രമാണ്. എൻ്റെ മനസ്സിൽ ഞാൻ പതിപ്പിച്ചു വെച്ചത് ഒരിക്കലും മാഞ്ഞു പോകുന്ന ഒന്നായിട്ടല്ല എന്ന് ഞാൻ അറിയുന്നു. തുറന്നു പറയാതെ പോയ കോടാനുകോടി പ്രണയത്തിൻ്റെ ഒരു ഭാഗമായി എൻ്റെയും നിൻ്റെയും സ്നേഹം മാറുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവനെ, ഞാൻ അറിയുന്നു, തുറന്നു പറഞ്ഞിട്ടും നേടാനാകാതെ വിങ്ങലോടെ അകലുന്ന പ്രണയത്തിലും ഏറെ ആശ്വാസമാണ് ഒരിക്കലും പറയാതെ പോയ, എന്നാൽ 1000 തവണ പറയാതെ പറഞ്ഞ നമ്മുടെ പ്രണയം. എന്നും എവിടെയും ബന്ധനങ്ങളില്ലാതെ ഓർക്കുവാനൊരു പ്രണയം.